ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലേഖ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ വിശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ശ്രാവൺ കളക്ഷൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഓൺലൈൻ ബൊട്ടിക്കിന് ഒരു ഓഫ്ലൈൻ സ്റ്റോർ കൂടി നമ്മൾ തുടങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ പേരൊന്ന് മാറ്റുകയാണ്. അത് ഇനി മുതൽ മിലേൻഡോ എന്ന പേരിലായിരിക്കും നമ്മുടെ ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ ബൊട്ടിക് അറിയപ്പെടുക. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഓൺലൈൻ സ്റ്റോറിനൊപ്പം ഒരു ഓഫ്ലൈൻ സ്റ്റോർ കൂടി തുടങ്ങാൻ സാധിച്ചത് നിങ്ങളേവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനായി ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. തുടർന്നും മിലേൻഡോ എന്ന നമ്മുടെ പുതിയ പേരിനും പുതിയ ഷോപ്പിനും ഇതേ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. മിലേൻഡോയുടെ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.